ഹലോ വെൽക്കം ടു ആക്സ് കിച്ചൺ. സോ ഞാൻ ഇന്ന് ഇവിടെ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് എലാഞ്ചി അല്ലെങ്കിൽ ലവ് ലെറ്റർ എന്ന് പറഞ്ഞ ഒരു റെസിപ്പിയാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയതും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണ്. സോ ആദ്യം നമുക്കതിന് വേണ്ടി ഒരു 2 കപ്പ് മൈദ ഇട്ടിട്ട് ഒരു 1/2 ടേബിൾ സ്പൂണോളം ടർമറിക് പൗഡർ, മഞ്ഞൾപ്പൊടി ഇങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഒരു മുട്ട ഇങ്ങനെ പൊട്ടിച്ച് ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് സ്പൂൺ വെച്ച് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് അതും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. അതായത് ഒരു കട്ട പോലത്തെ സംഭവം ഇല്ലാതെ തന്നെ ഇങ്ങനെ നൈസായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ല ഫൈനായിട്ട്, അതായത് പേസ്റ്റ് പോലെയല്ല, ഒന്നുമില്ല, ജസ്റ്റ് ഒരു വെള്ളത്തിനേക്കാളും കുറച്ച് കട്ടിയുള്ളൊരു രൂപത്തിൽ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിൻ്റെ ഫില്ലിങ്ങിനായിട്ട് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ കോക്കനട്ട്, അതായത് തേങ്ങ, ഷുഗർ, പിന്നെ ഏലക്ക, ഡേറ്റ്സ്. ഇവിടെ ഞാൻ മെയിനായിട്ട് ഡേറ്റ്സ് ആണ് എടുത്തിരിക്കുന്നത്. സോ ഡേറ്റ്സ് എടുത്തുകൊണ്ട് തന്നെ പഞ്ചസാര കുറച്ച് കുറഞ്ഞാലും കുഴപ്പമില്ല. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. എന്നിട്ട് ഇതേപോലെ ഒരു തവ വെച്ചിട്ട് ഗീ അല്ലെങ്കിൽ ഓയിൽ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമ്മുടെ നേരത്തെ മാവ് ഒരു 3/4, അതായത് 3/4 സ്പൂണോളം ഇങ്ങനെ ഒഴിച്ചിട്ട് പതിയെ ഇങ്ങനെ ദോശയൊക്കെ നമ്മൾ ഇങ്ങനെ ചുട്ടെടുക്കുന്ന പോലെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നല്ല തിന്നായിട്ട് തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഒരു 1-2 മിനിറ്റോളം, 1-2 മിനിറ്റ് വേണ്ട, 1 മിനിറ്റോളം ഇങ്ങനെ മൂടി വയ്ക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് മൂടി വെക്കുക. കുറച്ചേരം മൂടി വെച്ചതിന് ശേഷം നമ്മുടെ ഇത് എടുത്തിട്ട് നമുക്ക് വേറൊരു പ്ലേറ്റിലോട്ടേക്ക് മാറ്റാം. എന്നിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ഫില്ലിങ്സ്, ഡേറ്റ്സ് ഒക്കെ ഉള്ള ഫില്ലിങ്സ് നമുക്ക് ഇങ്ങനെ ഇതേപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. സാധാരണ എലാഞ്ചിയിൽ ഡേറ്റ്സ് ഒന്നും യൂസ് ചെയ്യുന്നതല്ല, പക്ഷേ ഇവിടെ ഞാൻ ജസ്റ്റ് ഒന്ന് വെറൈറ്റിക്ക് വേണ്ടി ട്രൈ ചെയ്തതാണ്. പക്ഷെ നല്ല ടേസ്റ്റാണ്. സോ എന്നിട്ട് പതിയെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ചുറ്റി മടക്കി കൊടുക്കുക. സോ നമ്മുടെ ലവ് ലെറ്റർ, അതായത് ഏലാഞ്ചി, ഡേറ്റ്സ് ഫിൽഡ് ഏലാഞ്ചി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. സോ ബാക്കിയുള്ള മാവും കൂടെ നമുക്കിങ്ങനെ പ്രിപ്പയർ ചെയ്തെടുക്കാം. സോ നമ്മുടെ ഡേറ്റ്സ് ഫിൽഡ് ആയിട്ടുള്ള ലവ് ലെറ്റർ ഇവിടെ തയ്യാറായിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ആരെങ്കിലും വന്നാൽ അല്ലെങ്കിൽ നമുക്ക് ടീ ടൈമിലെല്ലാം നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു റെസിപ്പി തന്നെയാണ്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. വളരെ ഈസി ആയിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റിയതാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു സോ മച്ച്.